നമസ്കാരം. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്ന വിഷയം നമ്മളുടെ ക്യാപ്ഷൻ പോലെ തന്നെ, പഠനം ഫലപ്രദമായിട്ട് നടക്കുന്നില്ല, പരീക്ഷയിൽ വിജയവും ഉണ്ടാകുന്നില്ല. ബഹുഭൂരിപക്ഷം വരുന്ന ഉദ്യോഗാർത്ഥികളും ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണത്. കാരണം എന്താണ് എന്ന് ഒറ്റ വാചകത്തിൽ തന്നെ നമുക്കറിയാം. അപേക്ഷിക്കുന്ന ആളുകളിൽ 100-ൽ ഒരാൾക്ക് പോലും റാങ്ക് പട്ടികയിൽ ഇടം കിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അത് തന്നെയാണ് വാസ്തവം. കാരണം 99% ആളുകളും എലിമിനേറ്റ് ചെയ്യപ്പെട്ടിട്ട് വെറും 1% ആളുകൾ മാത്രമാണല്ലോ റാങ്ക് പട്ടികയിൽ ഇടം പിടിക്കുകയും സർക്കാർ ജോലിയിൽ എത്തിപ്പെടുകയും ചെയ്യുന്നത്. അപ്പോൾ ആ 1% എത്തിപ്പെടുന്നതിന് പ്രയത്നം നടത്തുക, ആ പ്രയത്നത്തിലുണ്ടാകുന്ന ചില പാകപ്പിഴകൾ, ഇതാണ് പ്രധാനമായിട്ടും നിങ്ങൾ റാങ്ക് പട്ടികയ്ക്ക് വെളിയിൽ നിൽക്കുവാനുള്ള പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ അങ്ങനെ പലരും വെളിയിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ വെളിയിൽ നിൽക്കുന്ന ആളുകൾ അകത്ത് കയറണമെന്നുണ്ടെങ്കിൽ, അതായത് റാങ്ക് പട്ടികയുടെ ഉള്ളിൽ കടക്കണമെന്നുണ്ടെങ്കിൽ, അവരെ പുറത്തു നിർത്തുന്നതിന് കാരണമായ ചില ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങൾ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. ആ ഘടകങ്ങൾ എന്തെല്ലാമെന്ന് നിങ്ങളെ ഒന്ന് റിമൈൻഡ് ചെയ്യിപ്പിക്കുകയാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ഘടകങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്, അല്ലാതെ പുറത്തുനിന്നൊന്നും തന്നെ പറയുന്നില്ല അല്ലേ. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ആദ്യമായിട്ട് വേണ്ടുന്ന എന്താണ്? നമുക്ക് വേണ്ടുന്ന ഒരു ടാർഗറ്റാണ് വേണ്ടുന്നത്. പലർക്കും ഇല്ലാത്തത് എന്താണ്? ലക്ഷ്യബോധമാണ് ഇല്ലാത്തത്. എല്ലാ നോട്ടിഫിക്കേഷനും ഒരു ചവർ പോലെ അങ്ങോട്ട് അപേക്ഷിക്കുന്നു, അതാണ് ചെയ്യുന്നത് അല്ലേ. LGS വന്നാലും LDC വന്നാലും ഡിഗ്രി ലെവൽ വന്നാലും എന്തിന്, KAS വന്നാലും എന്ത് ചെയ്യുന്നു? അപേക്ഷിക്കുന്നു അല്ലേ. നമ്മൾ ചുമ്മാ അങ്ങോട്ട് അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ഫോൾട്ട് എന്ന് പറയുന്നത്. നമ്മളിവിടെ ചെയ്യേണ്ടത് നമ്മൾ ടാർഗറ്റ് നിശ്ചയിക്കണം. നമ്മളുടെ ക്വാളിഫിക്കേഷൻ എന്താണ് എന്ന് നിങ്ങൾക്ക് മാത്രമല്ല അറിയുള്ളൂ. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് കിട്ടാവുന്ന, നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും ഉയർന്ന ജോബ് അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന ആ റാങ്ക് ഏതാണ് എന്ന് നിങ്ങൾ നിർണ്ണയിക്കണം. ഏതാണ് നിങ്ങൾക്ക് വേണ്ടുന്നത്? അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു പോസ്റ്റ് സെലക്ട് ചെയ്യുക. ആ പോസ്റ്റ് എത്തിപ്പിടിക്കണം എന്ന ആ ഒരു ലക്ഷ്യത്തോടു കൂടി എന്ത് ചെയ്യുക? നിങ്ങളുടെ പഠനം നിങ്ങൾ ആരംഭിക്കുക എന്നതാണ് പ്രധാനം. അങ്ങനെ ആരും ചെയ്യാറില്ല. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണ് മിക്കവാറും ആളുകൾ റാങ്ക് പട്ടികയിൽ എത്തിച്ചേരുന്നത്. എന്താണോ വിദ്യാഭ്യാസ യോഗ്യത, ആ വിദ്യാഭ്യാസ യോഗ്യത വെച്ചിട്ട് എത്തിച്ചേരാൻ പറ്റുന്ന നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പദവി മനസ്സിൽ നിശ്ചയിക്കണം. അങ്ങനെ നിശ്ചയിച്ചിട്ടുണ്ടോ പലരും? ബഹുഭൂരിപക്ഷ ആൾക്കാരും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി അങ്ങനെ നിർണ്ണയിച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തെ എന്താണ്? നിങ്ങളുടെ രണ്ടാമത്തെ പരാജയത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. രണ്ടാമത്തെ പരാജയം എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ സിലബസ് എന്ന് പറയുന്നത് 50% ആളുകളും എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കും. ആ സിലബസ് എന്താണെന്നോ എങ്ങനെയാണെന്നോ മനസ്സിലാക്കാനുള്ള ശ്രമം നടത്താറില്ല. ഒരു പരീക്ഷ നിങ്ങളിങ്ങനെ ടാർഗറ്റ് നിശ്ചയിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പരാജയത്തിൻ്റെ കാരണമാണ് എടുത്ത് പറയും, നിങ്ങൾ എന്ത് ചെയ്യുക? സിലബസ് നോക്കും, ഉപേക്ഷിക്കുകയാണ് ചെയ്യണം. അങ്ങനെ ചെയ്യരുത്. ഈ സിലബസിന് എന്ത് ചെയ്യുക? 3 ഡിവൈഡ് ചെയ്യണം അല്ലേ. 1 മേഖല എന്ന് വെച്ചെന്നറിയാവോ? നിങ്ങൾക്ക് ഏറ്റവും ഫാമിലിയർ ആയിട്ടുള്ള സബ്ജക്ട്സ്, അതായത് ഏറ്റവും കൂടുതൽ പരിചയമുള്ള സബ്ജക്ട്സ്. 2 ഏതാണൊക്കെ? ഒരു മോഡറേറ്റ് ലെവലിലുള്ള സബ്ജക്റ്റ്. 3 ഏതാണ്? ഹാർഡ് ലെവലിലുള്ള സബ്ജക്റ്റ്. ഇങ്ങനെ 3 നിങ്ങൾ എന്ത് ചെയ്യുക? ഈ 100 സിലബസിനെ തരംതിരിക്കുക. നിങ്ങൾക്ക് ഏറ്റവും ഫെമിലിയർ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് എന്ത് ചെയ്യുക? കൂടുതൽ സ്ട്രെസ്സ് കൊടുത്തു പഠിക്കുക. കാരണം എന്താണ്? ഈ മേഖലയിൽ നിന്ന് ചോദിക്കുന്ന മാർക്ക് ഫുൾ നിങ്ങൾക്ക് കിട്ടണം, കൺഫ്യൂഷൻ ഉണ്ടാകാൻ പാടില്ല. 2 മോഡറേറ്റ് ലെവലിലുള്ള കാര്യങ്ങളാണ്, അതിനും എന്ത് ചെയ്യുക? നല്ല രീതിയിൽ തന്നെ ശ്രദ്ധ കൊടുക്കുകയാണ് വേണ്ടുന്നത്. ഈ പറയുന്ന ഹാർഡായിട്ടുള്ള മേഖലയുണ്ടല്ലോ, ആ മേഖലയ്ക്ക് അധികം ശ്രദ്ധ കൊടുക്കാം, കൊടുക്കാതിരിക്കാം. കാരണം ചില ആളുകളെ സംബന്ധിച്ച് എത്ര സമയം ചെലവിട്ടെന്ന് പറഞ്ഞാലും ഈ ഒരു മേഖല അവർക്ക് മേക്കപ്പ് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ അവിടെ കൊടുക്കുന്ന ആ ഒരു എനർജി എന്ന് പറയുന്നത് വേസ്റ്റായി പോകും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കഴിഞ്ഞ ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് നിങ്ങൾ കണ്ടു കാണുമല്ലോ നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെയൊക്കെ, അതേപോലെ ടഫ് ക്വസ്റ്റ്യൻസൊക്കെയാണ് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ആക്ഷേപവുമില്ലാതെ 20-25% ചോദ്യങ്ങൾ വരെ ഉപേക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ ഒരു മേഖല തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉപേക്ഷിച്ച് പഠിക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിസ്റ്റം കൂടി നിങ്ങൾ തയ്യാറാക്കുക. സിലബസ് കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഫാമിലിയർ, മോഡറേറ്റ്, ഹാർഡ് ഇങ്ങനെ നോക്കുക. എന്നിട്ട് ഏറ്റവും ഹാർഡ് നിങ്ങൾ പഠിച്ചാൽ തലേ കയറില്ലെന്ന് ഉറപ്പുള്ള എന്ത് ചെയ്യുക? പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാൻ പറ്റുന്ന രീതിയാണെങ്കിൽ ഉപേക്ഷിക്കുക. ഒരു 20 വരെ അങ്ങനെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് കളയാൻ പറ്റുന്നതാണ് ഏതിനെയും. നല്ല ടഫായിട്ടുള്ള പരീക്ഷകളാണ് ഇനി വരാനിരിക്കുന്നത് എന്ന ചിന്തയിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഒരു ബാക്കി 80% നന്നായിട്ട് പഠിച്ചാൽ മതിയാവും. ഇനിയോ എന്താണ് അടുത്ത പോരായ്മ എന്ന് ചോദിച്ചാൽ എന്തായിരിക്കാം? നിങ്ങൾക്കില്ലാത്തത് കോൺഫിഡൻസ് എന്നൊരു ഘടകമാണ്. കോൺഫിഡൻസ് പരീക്ഷാ ഹാളിൽ
എന്ത് ചെയ്യുന്നില്ല, ചെന്ന് കഴിയുമ്പോൾ നിങ്ങളിരിക്കുന്നത് പരീക്ഷ ഹാളാണെന്നും അവിടെ വന്നിരിക്കുന്ന ആളുകൾ നിങ്ങളെപ്പോലെ തന്നെ സമാന ചിന്താഗതിക്കാർ, എന്ന് വെച്ചാൽ സമാധാനമില്ലാതെ വന്നിരിക്കുന്ന ആൾക്കാരാണ് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എന്ത് കിട്ടും, ഒരു കോൺഫിഡൻസ് കിട്ടും. കാരണം നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ് അവിടെ വന്നിരിക്കുന്നത്, നിങ്ങൾക്ക് സമാധാനമില്ല, നിങ്ങളെപ്പോലെ വന്നിരിക്കുന്ന ആളുകൾക്കും എന്തില്ല, ഒരു സമാധാനമില്ലാതെ വന്നിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മളവിടെ ഒരു ശാന്തചിത്തതയോടുകൂടി ഇരിക്കുക, കാര്യം നമ്മളെക്കാൾ ടോപ്പായിട്ടുള്ള ആൾക്കാർ ആരുമല്ല, അവർ നമ്മളെപ്പോലുള്ള ആൾക്കാരാണ്, അവരുമായിട്ട് തന്നെയാണ് നമ്മൾ മത്സരിച്ച് പരീക്ഷ എഴുതേണ്ടത് എന്നൊരു ചിന്തയിൽ അവനവനിൽ വിശ്വസിക്കുക. അതല്ലാതെ ആരെങ്കിലും നൽകുന്നൊരു മോട്ടിവേഷൻ ക്ലാസ് യൂട്യൂബിൽ എടുത്ത് വെച്ച് കണ്ടതുകൊണ്ടെന്നാണ് ഒരു 10-ഓ 25-ഓ മിനിറ്റ് നേരത്തേക്ക് നിങ്ങൾക്ക് എന്ത് ഒരു തോന്നലുണ്ടാവും, നല്ലൊരു തോന്നലുണ്ടാവും പഠിക്കണമെന്നൊക്കെയുള്ള. അത് കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു, അത് ഡൗണായി പോകുന്നു. വീണ്ടും ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ സംഭവിക്കും, കുറച്ച് നേരത്തേക്ക് വീണ്ടും ഉണ്ടാവും. എത്ര നാൾ കാണും, വളരെ കുറച്ച് കാണും, ആവർത്തന വിരസത ഉണ്ടാവും. അപ്പോൾ ചാർജ് ചെയ്യപ്പെടേണ്ടത് നിങ്ങളുടെ സ്വന്തം ഉള്ളിൽ നിന്നുള്ള ആ ഒരു ആത്മവിശ്വാസമാണ്. അപ്പോൾ സ്വയം പ്രചോദിതരാകുവാനായിട്ട് ശ്രമം നടത്തുകയാണ് നിങ്ങൾ വേണ്ടത് അല്ലേ. പിന്നെ ചെയ്യേണ്ട കാര്യം എന്താണ്, അത്തരത്തിൽ സ്വയം പ്രചോദിതരായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടുന്നൊരു പ്ലാനിങ്ങാണ്. ആ പ്ലാനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഓരോ ദിവസവും നിങ്ങൾക്കുണ്ട് അല്ലേ. സാധാരണഗതിയിൽ നിങ്ങൾ എന്താ ചെയ്യുക, പരീക്ഷയ്ക്ക് അപേക്ഷിക്കും. അപേക്ഷിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആ വരട്ടെ, പരീക്ഷയുടെ ഡേറ്റ് വരട്ടെ എന്ന് കരുതി കാത്തിരിക്കും. കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു, കൺഫർമേഷൻ കൊടുക്കാനായിട്ട് മെസ്സേജ് വരും അല്ലേ. പരീക്ഷ എഴുതുകൊണ്ട് കൺഫർമേഷൻ കൊടുക്കാനുള്ള മെസ്സേജ് വരും. അപ്പോൾ എന്ത് ചെയ്യും, അത് കൊടുത്തേക്കാന്ന് ഇരുന്നു. പിന്നെ എപ്പോഴാണ് പഠിക്കുന്നത്, പരീക്ഷാ തീയതിക്ക് 2 ആഴ്ച മുമ്പ് ഹാൾ ടിക്കറ്റ് നമ്മളുടെ പ്രൊഫൈലിൽ വന്നു എന്നൊരു അറിയിപ്പ് കിട്ടുമ്പോഴാണ് നമുക്കൊരു ചൂടുണ്ടാകുന്നത്. അതായത് അവസാനത്തെ 10 ദിവസം, ഈ 10 ദിവസമാണ് ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാരും ഈ സിലബസ് എടുത്ത് വെച്ചിട്ട് പഠിക്കാൻ നോക്കുന്നത്. അപ്പോൾ എന്താണ്, അവർ കവർ ചെയ്യും, എല്ലാം ഒന്ന് കവർ ചെയ്യും, പക്ഷേ റിവിഷനുള്ള സമയമില്ല. പരീക്ഷ ഹാളിൽ ചെല്ലാൻ നേരത്ത് കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞിടത്ത് അവിടെ അട്ടപ്പെട്ടെല്ലാം വീണുപോകും. അതാണ് സംഭവിക്കാറുള്ളത്. അപ്പോൾ എന്താണ്, പ്ലാനിങ് വേണം. എന്താണ് പ്ലാനിങ്, ഒരു ദിവസം എത്ര സമയം കണ്ടെത്തി പഠിക്കാൻ പറ്റും, ഒരു ദിവസവും പഠിക്കേണ്ടത് എത്ര ടോപ്പിക്കുകളാണ് എന്ന് സ്വയം നിർണ്ണയിക്കുക. ദിവസവും പഠനം ആരംഭിക്കുക. ഇനി ഒരു ദിവസം പഠിക്കാൻ പറ്റിയില്ലെങ്കിലും ആ പഠിക്കാൻ പറ്റാതിരുന്ന കാര്യം നെക്സ്റ്റ് ഡേയിൽ പഠിച്ചു തീർക്കാനായിട്ട് ശ്രമം നടത്തുക എന്നാണ് പറയുന്നത്. അതായത് നീട്ടിവയ്ക്കരുത്. പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്ന ഒരു കടമ്പയുണ്ട്, കടമ്പയല്ല ഒരു കാര്യമുണ്ട്. നാളെയാവാം നാളെയാവാം എന്ന് കരുതി ഇങ്ങനെ നീട്ടിവയ്ക്കുന്ന ചടങ്ങാണ്. അങ്ങനെ ചെയ്യാതിരിക്കുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെയോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്, പഠിച്ച കാര്യങ്ങൾ അല്ലേ എന്ത് ചെയ്യണം, 2 ആഴ്ച കൂടുമ്പോഴെങ്കിലും എന്ത് ചെയ്യുക, ഒന്ന് റിവിഷൻ ചെയ്യുക. റിവിഷൻ ചെയ്താൽ മാത്രം പോരാ, എന്ത് ചെയ്യണം, ഒരു ടെസ്റ്റ് പേപ്പർ, അതായത് ഒരു മോഡൽ ടെസ്റ്റ് എന്ന് പറയുന്നത് എഴുതുക അല്ലേ. അങ്ങനെ ഒരു മോഡൽ ടെസ്റ്റ് അല്ലെ, മാതൃകാ പരീക്ഷകളൊക്കെ നമ്മൾ എഴുതി കഴിയുമ്പോൾ മാത്രമേ നമുക്ക് എന്ത് കിട്ടുകയുള്ളൂ, ഒരു കോൺഫിഡൻസ് കിട്ടുകയുള്ളൂ. പ്രത്യേകിച്ച് പഠിച്ച മേഖലയിൽ നിന്നും എത്രത്തോളം കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു അവബോധം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തേ പറ്റുകയുള്ളൂ, മോഡൽ പരീക്ഷകൾ കൃത്യമായിട്ട് എഴുതുക. അതും പ്രത്യേക സമയം വെച്ച് തന്നെ എഴുതുക. എങ്കിൽ മാത്രമേ ആ സമയത്തിനുള്ളിൽ പരീക്ഷ ഹാളിൽ പോയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. പിന്നെയോ, നമുക്ക് ലക്ഷ്യത്തിലേക്ക് കുതിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം, നമുക്ക് മനസ്സുകൊണ്ട് നമ്മൾ അംഗീകരിക്കുന്ന ഒരു ഗൈഡ് ഉണ്ടായേ പറ്റുകയുള്ളൂ. പല ആളുകളും ഗൈഡില്ല എന്നൊക്കെ പറയും, പക്ഷേ എന്നാലും എന്ത് ചെയ്യുന്നു, ഫോണിലൂടെയോ അല്ലെന്നുണ്ടെങ്കിൽ എന്തായാലും നേരിട്ടുള്ള സംഭാഷണത്തിലൂടെയോ ക്ലാസ്സിലൂടെയോ യൂട്യൂബ് ക്ലാസ്സുകളിലൂടെയൊക്കെ എന്ത് ചെയ്യുന്നു, ചില ആൾക്കാർ മെൻറ്റർമാരായിട്ട് കണക്കാക്കിക്കൊണ്ടുള്ള പഠനമാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് പോകേണ്ടത്, ഏത് ട്രാക്കിലാണ് പോകേണ്ടത്, ഇങ്ങനെ മനസ്സുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ഗുരുനാഥനെ കണ്ടെത്തുന്നു. ഏകലവ്യൻ പോലും ദ്രോണാചാര്യരെ കണ്ടെത്തിയിട്ടുണ്ട് അല്ലേ, പരിശീലകനായിട്ട്. എന്നാൽ ഈ ഗുരു ദ്രോണർ എന്ന് പറയുന്ന ആൾ ഏകലവ്യനെ എന്ത് ചെയ്തിട്ടുണ്ട്, തിരസ്കരിച്ചിട്ടുള്ളതാണ്, നിന്നെ പഠിപ്പിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്. എങ്കിലും ഏകലവ്യൻ പോലും എന്ത് ചെയ്തു, ഒറ്റയ്ക്കാണ് പഠിച്ചതെങ്കിലും മനസ്സുകൊണ്ട് ഗുരുവായിട്ട് ദ്രോണരെ സങ്കല്പിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ നമുക്ക് വേണ്ടതെന്താണ്, ഒരു മെൻറ്റർ അല്ലെ, നമുക്ക് വേണ്ടി കാര്യങ്ങൾ ഗൈഡൻസ് തരുന്ന, അതായത് മുന്നോട്ട് പോകാനുള്ള വഴിയിൽ ടോർച്ച് തെളിച്ച് തരുന്ന ഒരാൾ എന്ന നിലയിൽ ഒരു ആൾ നമുക്കുണ്ടാവണം. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് എന്ത് വേണ്ടുന്നത്, ഒരു സർക്കാർ ജോലിയിലേക്ക് എത്തിപ്പെടാൻ നമുക്ക് വേണ്ടുന്നത്. അതായത് നമ്മുടെ പഠനം ഫലപ്രദമായിട്ട് മുന്നേറണമെന്നുണ്ടെങ്കിൽ, നമുക്ക് സർക്കാർ ജോലി എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ വക കാര്യങ്ങളിൽ നമ്മൾ എന്ത് ചെയ്തേ പറ്റുകയുള്ളൂ, നമ്മൾ ശ്രദ്ധാപൂർവ്വം ചില കാര്യങ്ങളിൽ തീരുമാനമൊക്കെ എടുത്തേ പറ്റുകയുള്ളൂ. അങ്ങനെയെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ മിഷനായ ഗവൺമെൻറ് ജോബിലേക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതേപോലെയുള്ളൊരു പഠനവും പഠന രീതിയുമെല്ലാം നമ്മുടെ ബാസിസ് അക്കാഡമി നടത്തുന്നുണ്ട്. അതിൻ്റെ പേരാണ് മിഷൻ ഗവൺമെൻറ് ജോബ് എന്നാണ് നമ്മൾ പറയുന്നത്. ഈ പറയുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് പരീക്ഷ മുതൽ 2024 നടക്കുന്ന LDC വരെയുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബാച്ചാണിത്. ഈ ബാച്ച് ടെലഗ്രാമിലാണ് നടത്തപ്പെടുന്നത്. ഈ ടെലഗ്രാമിൽ നടത്തപ്പെടുന്ന ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ള ആളുകൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 9846183166 എന്ന് പറയുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഏകദേശം 1 ഇയർ വാലിഡിറ്റിയുള്ള ഒരു കോഴ്സാണ് ഇത്. നമ്മൾ ഈ ജൂൺ മാസം 4 തീയതി ജസ്റ്റ് ആരംഭിച്ച ഒരു കോഴ്സാണ്. അതിലേക്ക് അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ
താല്പര്യമുള്ള ആളുകൾ, പ്രധാനമായിട്ട് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ്, LDC എന്നീ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സാണ്. ഇതിലേക്ക് താല്പര്യമുള്ള ആളുകൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പിലോ ടെലഗ്രാമിലോ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ നൽകുന്നതാണ്. അപ്പോൾ പഠനം നല്ല രീതിയിൽ നടത്തുക, പരീക്ഷയിൽ വിജയം കൈവരിക്കുക, റാങ്ക് പട്ടികയിൽ നമ്മളുണ്ടാവും, സർക്കാർ ജോലിയിലും നമ്മളുണ്ടാവും. ഓൾ ദി ബെസ്റ്റ്.